தேன் துள்ளிகள் த ஹனி டிராப்ஸ் மேக்ஸ் முல்லர் எக்ஸ்பிளைன் தி உபனிஷத்ஸ் இன் சச் வே தட் த ஏர்லியஸ்ட் உபனிஷத்ஸ் ஆஃப் இந்தியா something an astounding foundation of the knowledge of the human race Max Muller upanishadukale kurichu paranjathu aadyakala upanishadukale atyujjwalamaya atyugramaya manavarashiyude arivinte adisthanamana nanu there are 108 upanishad less important upanishads are there less important upanishads are there but vedic literature according to vedic literature Vedantas, Vedas, Brahmanas, Aranyakas, Upanishad. Upanishads come at the end of Vedas. Upanishads are there within the Vedas and outside the Vedas. Yathathil Vedantam ennu parayunna Upanishadana. Angane parayan karanam Vedangale kazhinjale adinte thodarchayayittu Brahmana granthangal varum. Adinte thodarchayayittu Aranyaka granthangal varum. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഉപനിഷത്തുക്കളെ ലാസ്റ്റ് പാർട്ടായിട്ട് വരുന്നത് അപ്പം ആ വേദത്തിൻ്റെ അന്തം അവസാനത്തിൽ വരുന്നത് കൊണ്ടാണ് ഉപനിഷത്തിനെ വേദാന്തം എന്ന് പറയുന്നത് ആ വേദാന്തമായിട്ടുള്ള ഉപനിഷത്തുകൾ 108 ഉപനിഷത്തുകളാണ് പ്രധാനപ്പെട്ടത് 108 ഉപനിഷത്ത് ആർ ദർ ബിലോങ്ങിങ് ടു ഋഗ്വേദ കൃഷ്ണയജുർവേദ ശുക്ലയജുർവേദ സമവേദ അഥർവവേദ 5 വേദാസ് നോട്ട് 4 വേദാസ് Because Ayurveda has got a 2 recensions, 2 branches. Rigveda, Rigvedic Upanishad, Shukla Ayurvedic Upanishad, Krishna Ayurvedic Upanishad, Samavedic Upanishad, Atharva Vedic Upanishad. Totally putting 108 Upanishad. 108 Upanishadukal aanu ullathu. And it has been arranged, organized in such a way that the most important Ishavasi Upanishad is in the number 1. And the last Upanishad, Kalisandarana Upanishad. And remember that Kalisandarana Upanishad is also good Upanishad. This classification of the Upanishad, you Upanishadukale ingane classify cheyidirikkunnathu, adin adangiyirikkunna atyujjwalamayittulla paramamaya satyangalude adisthanathilanu. Based on the absolute truth about the knowledge, absolute knowledge, the absolute truth and fact and essence about our കർമ്മ ജ്ഞാന ആൻഡ് ഭക്തി ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗത്തിൻ്റെയും പരമമായിട്ടുള്ള സത്യത്തെക്കുറിച്ചാണ് വസ്തുതകളെ കുറിച്ചിട്ടാണ് ഉപനിഷത്തുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആൻഡ് ഓൾ കണ്ടെയ്നിങ് ഉപനിഷത്ത് ഈസ് നമ്പർ 1 ഈശാവാസ്യ ഉപനിഷത്ത് ദ ഫസ്റ്റ് 10 ഉപനിഷത്ത് ദീസ് 10 ഉപനിഷത്ത് ആർ നോൺ ആസ് ഏർലിയസ്റ്റ് ഉപനിഷത്ത് ആദ്യത്തെ 10 ഉപനിഷത്തുകളെയാണ് ആദ്യകാല ഉപനിഷത്തുകൾ എന്ന് പറയുന്നത് ചിലപ്പോൾ 10 ദശോപനിഷത്തിന് പകരം അഷ്ടാദശോപനിഷത്ത് 18 ഉപനിഷത്തുകൾ എടുക്കും ഫസ്റ്റ് 18 ഉപനിഷത്ത്സ് ആർ ഓൾസോ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആൻഡ് ദി പ്രോസസ്സിംഗ് ഇൻ ഡെപ്ത് നോളജ് വളരെ വളരെ ഗഹനമായിട്ടുള്ള അറിവുകളുള്ളതാണ് 18 ഉപനിഷത്തുകൾ അബൌട്ട് ദാറ്റ് ഉപനിഷത്ത് It is not easy for us to understand. Lepadilunnu adu manasilavilla. You know, Shankaracharya has given Chinmaya Mishra, Chinmayananda Swami has given commentaries for that. Rajagopalacharya has also given commentary. Many people have given commentaries on the Upanishads. But with the pakka background of science, you can understand these Upanishads very easily. Chinmayananda Swamiyum, adupole pala pala Jnananda Saraswatiyum ശങ്കരാചാര്യർ ഉൾപ്പെടെ ധാരാളം വ്യക്തികൾ ഉപനിഷത്തുകൾക്ക് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് എക്സ്പ്ലനേഷൻ നൽകിയിട്ടുണ്ട് ആൻഡ് റിമെമ്പർ ദാറ്റ് വിതൗട്ട് എക്സ്പ്ലനേഷൻ അണ്ടർസ്റ്റാൻഡിംഗ് ദാറ്റ് ഈസ് നോട്ട് ഈസി രാമകൃഷ്ണ മിഷൻ ഹാസ് പബ്ലിഷ്ഡ് ആൾമോസ്റ്റ് ഓൾ ദി ഉപനിഷത്ത് ഇൻ അടയാർ ഫിലോസഫിക്കൽ ലൈബ്രറി ദേ ഹാവ് ബ്രോട്ട് ഔട്ട് ഓൾ ദ 108 ഉപനിഷത്ത് ആസ് എ സിംഗിൾ ബുക്ക് 108 ഉപനിഷത്തുകളെയും അടയാറിലെ ഫിലോസഫിക്കൽ ലൈബ്രറി പണ്ട് ഓൾഡൻ ഡേയ്സ് ദേ ഹാവ് ബ്രോട്ട് ഔട്ട് And commentaries and explanations are needed for the first 18 Upanishad for understanding the content and the message of this Upanishad. Adhyate 18 Upanishadukale manasilakkanayittu in depth aayittu manasilakkanayittu thirchayittum namukku commentarygalum vyakhyanangalum vivaranangalum artha sandeshangalum kodukkunna
പുസ്തകങ്ങളിലൂടെ സാധിക്കുള്ളൂ. ബട്ട് റിമെമ്പർ ദാറ്റ് ഭഗവത്ഗീത ഈസ് ദ എസെൻസ് ഓഫ് ഓൾ ദീസ് ഉപനിഷത്ത്. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന. ആൻഡ് എബൌട്ട് ദോസ് ഉപനിഷത്ത്, മാക്സ് മുള്ളർ ഹാസ് ടോൾഡ് ലൈക്ക് ദിസ്: ദ ഏർലിയസ്റ്റ് ഓഫ് ഓൾ ദീസ് ഉപനിഷത്ത്, ആദ്യകാലങ്ങളിലെ ഉപനിഷത്തുക്കൾ, ദശോപനിഷത്ത് അല്ലെങ്കിൽ അഷ്ടാദശോപനിഷത്തുക്കൾ, വിൽ ഓൾവേസ് മെയിൻറ്റെയിൻ എ പ്ലേസ് ഇൻ ദ ഫിലോസഫിക് ലിറ്ററേച്ചർ ഓഫ് ദ വേൾഡ്, എമംഗ് ദി മോസ്റ്റ് എസ്റ്റൗണ്ടിങ് പ്രൊഡക്ട്സ് ഓഫ് ദ ഹ്യൂമൻ മൈൻഡ്. മാനവരാശിയുടെ മനസ്സിൻ്റെ അത്യത്ഭുതകരമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ദ പ്രോഡക്റ്റ് ഓഫ് ദി ഹ്യൂമൻ മൈൻഡ്, astounding, surprising, wonderful product of the human mind. മനുഷ്യ മനസ്സിന്റെ, മനുഷ്യ ബുദ്ധിയുടെ, മനുഷ്യന്റെ വിവേകത്തിന്റെ, മനുഷ്യന്റെ ചിന്താധാരയുടെ, ദ ഹ്യൂമൻ തോട്ട്സ്, ദ ഹ്യൂമൻ ബ്രെയിൻ, ഹ്യൂമൻ വിസ്ഡം, ഹ്യൂമൻ ഇന്റലക്ട്സ്, ഇഫ് യു ആർ ടേക്കിംഗ് ദാറ്റ്, ദ മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ്, ദ മോസ്റ്റ് എസ്റ്റൗണ്ടിങ് ഇൻ ഡെപ്ത് നോളജ് ഓഫ് ദ ഹ്യൂമൻ റേസ് ക്യാൻ ബി സീൻ ഇൻ ദ ഫസ്റ്റ് 10-18 ഉപനിഷത്ത്. That is what Max Muller tells. It's not only for India, in India. ഭാരതത്തിൽ മാത്രമല്ല, ഭാരതീയർക്ക് വേണ്ടി മാത്രമല്ല, ഇറ്റ്സ് ഫോർ ദ വേൾഡ്, ലോകത്തിന് വേണ്ടി, ലോക ചരിത്രത്തിലാണ് അദ്ദേഹം പറയുന്നത്. This honey drop gives the importance of the Upanishad, the earliest of these Upanishads. Out of the 108 Upanishads, 108 ഉപനിഷത്തുകളുള്ളതിൽ ആദ്യകാലങ്ങളിൽ എഴുതിയിരിക്കുന്ന വളരെ പ്രാചീനതയുള്ള ഉപനിഷത്തുക്കൾ, ദ ഓൾഡസ്റ്റ് ഉപനിഷത്ത്, വിൽ ഓൾവേസ് മെയിൻറ്റെയിൻ എ പ്ലേസ് ഇൻ ദ ഫിലോസഫിക് ലിറ്ററേച്ചർ, ദാർശനികമായിട്ടുള്ള, തത്വചിന്തപരമായിട്ടുള്ള സാഹിത്യങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്നുണ്ട്. ഇൻ ദ വേൾഡ്, ലോകത്തിൽ തന്നെ, എമംഗ് ദ മോസ്റ്റ് എസ്റ്റൗണ്ടിങ് പ്രൊഡക്ട്സ് ഓഫ് ദ ഹ്യൂമൻ മൈൻഡ്, മാനവരാശിയുടെ അത്യത്ഭുതകരമായ, അതിഗഹനമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, മാനവരാശിയുടെ, ദ ഹ്യൂമൻ റേസ് ഇൻ ദ വേൾഡ്, ലോകത്തിൽ, അതാണ് ഉപനിഷത്തുക്കളെ കുറിച്ച് മാക്സ് മുള്ളർ പറഞ്ഞിരിക്കുന്നത്. ലേൺ ഇറ്റ് ആൻഡ് ടീച്ച് യുവർ ചിൽഡ്രൻ, മേക്ക് ദം എ ഗുഡ് ഇന്ത്യൻ, എ ഗുഡ് ഹിന്ദു, ആൻഡ് ടീച്ച് ദം ടു റെസ്പെക്ട് ഓൾ അതർ പീപ്പിൾ, മേക്ക് ദം പ്രേ ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലെറ്റ് എവ്രി വൺ ഇൻ ദ വേൾഡ് ബിക്കം ഹാപ്പി, ആൻഡ് ഇൻസ്ട്രക്ട് ദം ആനോഭദ്രാഹ കൃതവോ യന്തു വിശ്വതഹ, ലെറ്റ് നോബിൾ തോട്ട്സ് കം ടുവേർഡ്സ് അസ് ഫ്രം ഓൾ ഓവർ ദ വേൾഡ്, നോബിൾ തോട്ട്സ് ഷുഡ് കം ടുവേർഡ്സ് അസ് ഫ്രം ഓൾ ഓവർ ദ വേൾഡ്, എവ്രി വെയർ ഗുഡ് തിങ്സ് ആർ ദർ, ടേക്ക് ഗുഡ് ഫ്രം വെയർ സോ എവർ ദ ആർ അവൈലബിൾ. ലോകത്തിലെ എല്ലായിടത്തും നന്മകളുണ്ട്, ആ നന്മകളെടുക്കാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. ഭാരതീയാഹ സമസ്ത സുഖിനോ ഭവന്തു, ഹൈന്ദവാഹ സമസ്ത സുഖിനോ ഭവന്തു, വി നെവർ പ്രെയ്ഡ് ലൈക്ക് ദാറ്റ്, നമ്മളങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് നന്മകൾ എവിടെയുണ്ടെങ്കിലും എടുക്കാൻ മക്കളെ പഠിപ്പിക്കണം. നമ്മളുടെ അമ്മയെയും അച്ഛനെയും സംസ്കാരത്തെയും രാഷ്ട്രത്തെയും തല ഉയർത്തി നിന്ന് അഭിമാനത്തോടുകൂടി പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കണം. റെസ്പെക്ടിങ് അവർ മദർ, റെസ്പെക്ടിങ് അവർ ഫാദർ, റെസ്പെക്ടിങ് അവർ ഫാമിലി, ആൻഡ് ലവിങ് ആൻഡ് റെസ്പെക്ടിങ് അവർ കൾച്ചർ ആൻഡ് അവർ നേഷൻ is the first thing needed, then only all other things comes. If you are taking in the order, our mother, our father, our family, our culture, our nation, then only all other things come. നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സംസ്കാരം, നമ്മുടെ രാഷ്ട്രം, അത് കഴിഞ്ഞിട്ടേ ബാക്കിയെല്ലാം ഉള്ളൂ. അത് പഠിച്ച്, ലേൺ ഇറ്റ്, ടീച്ച് ഇറ്റ്, പ്രീച്ച് ഇറ്റ്, പ്രാക്ടീസ് ഇറ്റ്, ആക്ട് ഓൺ ദാറ്റ് ആൻഡ് റിയാക്ട് ഇഫ് എനിത്തിങ് നെഗറ്റീവ്സ് ആർ ഹാപ്പനിങ്. ഗോ അഹെഡ്. പ്രണാമം.